ഹലോ, ഈ ഒരു വീഡിയോ വെള്ളിയാഴ്ച ദിവസത്തെയാണ് കേട്ടോ. അതായത് എൻ്റെ കോളേജിലെ ഫെയർവെൽ പാർട്ടിയുടെ അന്ന് എൻ്റെ കോളേജ് ലൈഫ് അങ്ങനെ കഴിഞ്ഞു. ഞങ്ങളുടെ ജൂനിയേഴ്സ് പിള്ളേർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫെയർവെൽ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് പെട്ടെന്ന് 2 വർഷം പോയെന്ന് ഓർക്കുമ്പോൾ വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഞങ്ങൾ മൊത്തം 9 പേരും അവർ മൊത്തം 16 പേരുമാണ് കേട്ടോ. അവർ 16 പേരെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ആ ഒരു ദിവസം അവർ നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഫെയർവെൽ. അതിലൊരുപാട് സ്നേഹം. അവർ 16 പേരെ ഉണ്ടായിരുന്നെങ്കിലും അവരെയും കൊണ്ടാവുന്ന പോലെ അവർ ഒരുപാട് എഫേർട്ട് ഇട്ട് ഞങ്ങളുടെ ആ പരിപാടി മാക്സിമം നല്ല മനോഹരമാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരോട് ഒരുപാട് താങ്ക്സ്, ഒരുപാട് സ്നേഹം. അവർ ഞങ്ങൾക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 9 പേരുടെ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്തു ചെറിയൊരു കോട്ട്സൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ഞങ്ങൾക്ക് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ മിസ്സുമാരൊക്കെ കൂടെ ഇന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. ഞാൻ കുറച്ച് വീഡിയോകൾ ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടിട്ടോ കേട്ടോ.